Hi friends, once again welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ഒരു ഐസ് ബോൾ എങ്ങനെ ഉണ്ടാക്കി എടുക്കാന്നുള്ളതിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഐസ് ബോളിനെ കുറിച്ചിട്ട് നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും, കണ്ടിട്ടുണ്ടാവും, പക്ഷേ ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. ഞാനും ഇത് ആദ്യമായിട്ടോ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് അറിഞ്ഞ ടൈമിലാവുന്ന നല്ല ഭംഗിയുണ്ട് കാണാൻ സംഭവം, അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം ഐസ് ബോൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് ബൗളുകളാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്, ഒന്ന് വലുതും ഒന്ന് ചെറുതും. നമുക്ക് ആ ഒരു വലിയ ബൗളിൽ ചെറിയ ബൗൾ ഇറക്കി വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഇതുപോലെ കുറച്ച് ഗ്യാപ്പ് കിട്ടണം. അവിടെയാണ് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് സെറ്റാക്കി എടുക്കുന്നത്. നമ്മൾ ചെടിച്ചട്ടിയൊക്കെ ഉണ്ടാക്കണമെന്നവർക്ക് അറിയുന്നുണ്ടാവും, ഇതുപോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം രണ്ടെണ്ണം ഇതുപോലെ വെച്ചതിന് ശേഷം ഇത് ഏത് സൈസിലാവട്ടോ, നമുക്ക് കുറച്ച് വലുതും ചെറുതും ഒക്കെ ആവാം, അതൊന്നും പ്രശ്നമില്ല. അപ്പോൾ രണ്ട് ബൗൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്, ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ, അത് കുറച്ച് പഴയ ഫ്ലവേഴ്സാണ്, ഒഴിവാക്കിയിട്ടുണ്ടായിരുന്ന ഫ്ലവേഴ്സാണ്. അപ്പോൾ ഇതെടുത്തിട്ടുണ്ട്. അപ്പം ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഏതും എടുക്കുക, ഏത് വെച്ചിട്ടും ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഒറിജിനൽ ഫ്ലവേഴ്സ് വെച്ചിട്ട് ചെയ്യാം, പിന്നെ നമുക്ക് ഫ്രൂട്ട്സ് വെച്ചിട്ട് ചെയ്യാം, അതുപോലെ വെജിറ്റബിൾസ് വെച്ചിട്ടൊക്കെ ചെയ്യാം, ബീഡ്സ് വെച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ മൂന്ന് ഫ്ലവേഴ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓരോ ഫ്ലവേഴ്സും നമ്മൾ ഇതിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഫ്ലവേഴ്സ് വെച്ചെടുക്കുന്നതിന് മുന്നായിട്ട് വേറൊരു കാര്യം, നമ്മൾ ഉണ്ടാക്കുന്ന ഐസ് ബോളിൻ്റെ ആ ഒരു അടിഭാഗം നല്ല കട്ടി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ആ ഒരു വലിയ ബോൾ എടുത്തിട്ട് അതിലൊരു കാലിഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് വേണ്ട, ഒരു അര ഇഞ്ചോളം വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു ബോൾ മാത്രമായിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ പുറമേ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഈ ഒരു ചെറിയ ബൗൾ വെച്ചിട്ട് നമുക്ക് ഐസ് ബോൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, ഞാനിപ്പം ഇതിൽ നേരിട്ട് വെച്ചിട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം അത്രയും കട്ടി ഉണ്ടാവില്ല, എന്നാലൊരു ആവശ്യത്തിനുള്ള ഒരു കട്ടിയും കനമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഇതിൽ ഞാൻ ആ ഫ്ലവേഴ്സ് വെച്ചെടുക്കാൻ പോവാണ്. ഫ്ലവേഴ്സ് എന്ത് സംഭവമാണെങ്കിലും അതിന് ചീത്തവശവും നല്ല വശവും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു നല്ല വശം പുറമേക്ക് കാണുന്ന രീതിയിൽ വേണം അതിൽ വെച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ മൂന്ന് ഫ്ലവേഴ്സ് മൂന്ന് സൈഡിലായിട്ട് വെച്ചെടുക്കാൻ പോവാണ്. അതിൻ്റെയൊക്കെ ഓരോ ഗ്യാപ്പിൽ ആ ഒരു ഇലകളും വെച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പം വെജിറ്റബിൾസൊക്കെയാണ് വെച്ച് കൊടുക്കുന്നത് ഉണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ക്യാരറ്റ് റൗണ്ട് ഷേപ്പിലൊക്കെ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞതായിട്ട് അരിഞ്ഞിട്ടൊക്കെ ചെയ്യാമെന്നുണ്ടെങ്കിൽ ചിലപ്പം വെള്ളം ഒഴിക്കുന്ന ടൈമിൽ അതെല്ലാം കൂടെ പൊങ്ങി അരയാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇതുപോലെ കറക്റ്റ് ഓർഡറായിട്ട് ചിലപ്പോൾ അത് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഇനി അതെല്ലാം കറക്റ്റ് ഓർഡറിലൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുള്ള ക്യാരറ്റ് അതിൻ്റെ വെച്ച് കൊടുത്തിട്ട് ആദ്യം കുറച്ച് വെള്ളം പാർന്നിട്ട് നമ്മൾ അതൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് വീണ്ടും അത് പുറമേ എടുത്തിട്ട് നമുക്ക് ആദ്യത്തെ അത് സെറ്റാക്കി ഇട്ടിട്ടുണ്ടാവും, അതിൻ്റെ മുകളിൽ നമുക്ക് വേറെ കളർ വെജിറ്റബിൾസൊക്കെ വെച്ചിട്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയും ചെയ്തെടുക്കാം, അത് ഇതുപോലെ രണ്ട് ബൗൾ വെച്ചിട്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഓരോ ഗ്യാപ്പിലായിട്ട് ഓരോ ഇലകളും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് വെച്ച് കൊടുക്കേണ്ടത്. നമ്മൾ ആ ഒരു ബൗൾ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഫ്ലവറിൻ്റെ നല്ല ഭാഗം നമുക്ക് പുറമേക്ക് കാണുന്ന രീതിയിലാണ് വേണ്ടത്. അപ്പം ഇതിൽ ഇനിയും ഡെക്കറേറ്റ് ചെയ്യട്ടോ, ഇനിയും ലീഫൊക്കെ വെച്ചിട്ട് ഒക്കെ ഭംഗിയാക്കി എടുക്കാം. അപ്പോൾ ഞാനാകെ മൂന്ന് ലീഫും മൂന്ന് ഫ്ലവേഴ്സും വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇതിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പം അതിൻ്റെ ആ ഒരു എത്രത്തോളം നമുക്ക് വെള്ളം ഒഴിക്കാൻ പറ്റുമോ അത്രയും നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നിർത്തുക. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ ബൗള് പൊങ്ങി വരുന്നുണ്ട്, അപ്പോൾ അവിടെ നമുക്കൊരു വെയിറ്റ് ഉള്ള എന്തെങ്കിലും ഒന്ന് വെച്ചു കൊടുത്താൽ മതി. അതിൻ്റെ ആ ഒരു സൈഡിലെ ഗ്യാപ്പ് എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കണം കേട്ടോ. ഒരു സൈഡ് കുറച്ച് കൂടുതൽ, ഒരു സൈഡ് കുറവായിട്ടിരിക്കരുത്. അതിൻ്റെ സെൻട്രലായിട്ട് തന്നെ ആ ഒരു ചെറിയ ബൗൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലെന്തെങ്കിലും ഒരു വെയിറ്റ് ഉള്ളൊരു സംഭവം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഐസ് ബോൾ ഉണ്ടാക്കുന്നതിൻ്റെ പണി. ഇനി ഇത് നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു 5-6 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിത് ഫ്രീസറിൽ നിന്ന് പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐസ് ബോൾ എന്ന് പറയുന്ന സംഭവം. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു ഗ്ലാസ് ബോളിനെ പോലെ ഇരിക്കുന്നുണ്ട്. ആ റെഡ് കളറൊക്കെ കണ്ടിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു കൗതുകത്തിൻ്റെ പേരിൽ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് കണ്ടു കഴിഞ്ഞപ്പം എന്തോ ഒരു വല്ലാത്തൊരു അട്രാക്ഷൻ, അപ്പോൾ ഒന്ന് ചെയ്തതാണ്. പിന്നെ അത് നമുക്ക് ഒരുപാട് ഉപയോഗിക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഐസ് അല്ലേ, ഒഴുകിപ്പോവും, കുറച്ച് ടൈമൊക്കെ നിൽക്കും. പിന്നെ കുറച്ചും കൂടെ കട്ടിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ചെറിയൊരു സൽക്കാരങ്ങളിൽ, വീട്ടിൽ ചെറിയൊരു സൽക്കാരത്തിനൊക്കെ ഒരു പ്ലേറ്റിലൊക്കെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ സാലഡൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം. കുറച്ചും കൂടെ കട്ടിയിൽ ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്തെടുക്കുമ്പോൾ അപ്പം കുറച്ചും കൂടെ ടൈം എടുത്തോളും ഒഴുകിപ്പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ കമൻസ് ഒക്കെ അറിയിക്കുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ.